ഓ മൈ ഗോഡ്സ്. അപ്പോൾ ഇതും കിട്ടിയപ്പോഴേക്കും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, കാരണം ഈ ഗ്രാജുവേറ്റ് ആയതിനൊക്കെ ഒരു സമ്മാനം എൻ്റെ കൂടെ. നമസ്കാരം, ബ്ലിസ്റ്റർ മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ എനിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. സർപ്രൈസ് ഗിഫ്റ്റാണ് ഏറ്റവും അവസാന ഘട്ടം വരെ, അതായത് ഒരു 99% വരെ സംഭവം വിജയിച്ചു. പക്ഷേ ആ ഒരു ഗിഫ്റ്റിൻ്റെ മുകളിൽ അതെന്താണ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് കാരണം മാത്രം ഞാൻ അത് അറിഞ്ഞു, പക്ഷെ അത് ഇവിടെ എത്തിയതിന് ശേഷമാണ്. എന്നിരുന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, കാരണം എപ്പോഴും എൻ്റെ ബ്രദർ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് എപ്പോഴും തരാറുണ്ട്. അതായത് എപ്പോഴാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാജുവേറ്റ് ആയതിൻ്റെ ഒരു സർപ്രൈസിങ് ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേക്ക്, അങ്ങനെ എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ പുള്ളി എനിക്ക് സമ്മാനിക്കാറുണ്ട്. അപ്പോൾ ഇതും കിട്ടിയപ്പോഴേക്കും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, കാരണം ഈ ഗ്രാജുവേറ്റ് ആയതിനൊക്കെ ഒരു സമ്മാനം, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു സർപ്രൈസിന് വേറൊരാൾ കൂടി ഒരു പങ്ക് വഹിക്കുന്നുണ്ട്, ആതിരയാണത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് എന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ചതായിരുന്നു. ഈ ഒരു ഗിഫ്റ്റ് വരുമ്പോൾ ഇത് എനിക്കുള്ളതാണെന്ന് ഒരു വിധത്തിലും മനസ്സിലാവാത്ത രീതിയിലാണ് വന്നത്. അപ്പോൾ ഗിഫ്റ്റ് എവിടെ എന്നായിരിക്കും. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. അപ്പോൾ ദേ ഫ്രണ്ടില് ഇത് ആതിരയ്ക്ക് വന്നിട്ടുള്ളതാണ്, എൻ്റെ അഡ്രസ്സിൽ ആതിരയ്ക്ക് വന്നിട്ടുള്ളതാണ് എന്നുള്ള രീതി കൊടുത്തു. പക്ഷെ അബദ്ധം പറ്റിയത് നമുക്കിവിടെ എന്താണ് ആ ഒരു കണ്ടന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പം അത് കണ്ടു. അപ്പോഴും ഈ ഒരു സമ്മാനം എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊന്ന്. അപ്പം ഞാനത് ഡിസ്ക്ലോസ് ചെയ്യാം. ഡി ജെയുടെ പോക്കറ്റ് 2 ആണ്, ക്രിയേറ്റർ കോംബോ ആണ് എനിക്ക് ബ്രദർ, അതായത് ഉണ്ണി, ഞാൻ ഉണ്ണി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഉണ്ണി എനിക്ക് സമ്മാനിച്ചത്. ഇതിൻ്റെ ഒരു പങ്ക് ആദരേക്കും പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് പൊട്ടിക്കാം. ഇതുവരെ പൊട്ടിച്ചു നോക്കിയിട്ടില്ല, ഏകദേശം 2 ആഴ്ചയായി ഇതെൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു, പക്ഷെ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. കാരണം ഇത് പൊട്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് വീഡിയോ എടുക്കണം, നിങ്ങളെ കാണിക്കണം. അതുകൊണ്ട് തന്നെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടില്ല, അതുകൊണ്ട് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇനി അധികം വൈകാതെ നമുക്കിത് പൊട്ടിക്കാം. ഇത് ഏത് കളറാണ് എന്നെനിക്കറിയില്ല, എങ്ങനെയാണ് ഇതിരിക്കുന്നത്. കാരണം ഇത് എൻ്റെ ബ്രദർ വാങ്ങിച്ചൊരു വീഡിയോ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിരിക്കുക. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൽ ഞാനൊരു കമൻറ്റ് കിട്ടും, അപ്പോൾ ബ്രദർ അതിൽ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കത് ആലോചിക്കാം എന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാനിത് എൻ്റെ കയ്യിലെത്തും എന്ന് ഞാൻ വിചാരിച്ചില്ല. എക്സ്പെൻസീവ് ആണ്, നിങ്ങൾക്കറിയാം, ഒരു $700 അടുപ്പിച്ച് വരുന്ന ഒരു മുതലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ച് എന്താണ് കളറ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ആതിര, എനിക്ക് ഒരു സംശയം പോലും തോന്നിക്കാതെ, അതായത് എപ്പോഴും എൻ്റെ കൂടെയുള്ള ഒരാളാണ് ആതിര. അപ്പോൾ എനിക്ക് ഒരു 0.1% പോലും ഇങ്ങനെ ഒരു സാധനം വരുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ഇടയ്ക്ക് എപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഡി ജെ ഏതാണ്, എന്താ ഇഷ്ടം എന്നൊക്കെ. ഞാൻ വിചാരിച്ചു ഇവളത് വെറുതെ ചോദിക്കുന്നതാണെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു ചോദ്യത്തിൽ ഈ ഒരു ഉത്തരം എൻ്റെ മുന്നിൽ വരും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊട്ടിക്കാം, എന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്താണുള്ളതെന്ന് നോക്കാം. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു SD കാർഡൊക്കെ ഉണ്ട് കേട്ടോ, ഒരു SD കാർഡ്. ഇനി ഇത് വാങ്ങിച്ച് ഇത് ഓർഡർ ചെയ്ത് ഞാൻ ബുദ്ധിമുട്ടിക്കേണ്ട എന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ടായിരിക്കും. അത് 128 GB ഒരു SD കാർഡ്. എന്തായാലും അതെന്തായാലും നന്നായി, കാരണം അല്ലെങ്കിൽ ഞാൻ ഇത് വാങ്ങാൻ വേണ്ടി ഇനി പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, എപ്പോഴും ആ ഒരു ലെവലിലായിരിക്കും ബ്രദർ എപ്പോഴും ചിന്തിക്കുന്നത്. അപ്പോൾ ഐ എം സോ ഹാപ്പി. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ സാധനം, ഇപ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതെ, ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ക്യാമറ, അതും ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി ഒരു ക്യാമറ
ഞാൻ ഇതുവരെ അങ്ങനെ എൻ്റെ ലൈഫിൽ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതെ DJI-യുടെ പോക്കറ്റ് 2. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. ഇതിൻ്റെ ഒരു വീഡിയോ ക്വാളിറ്റിയൊക്കെ എൻ്റെ ബ്രദർ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കണ്ടപ്പോഴാണ് എനിക്ക് ഇഷ്ടമായത്. അല്ലാതെ ഇതിനെപ്പറ്റി ടെക്നിക്കലി എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഇൻ ദ ബോക്സ് അവർ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ DJI പോക്കറ്റ്, പിന്നെ ഇതിൻ്റെ ഒരു കവറ്, പിന്നെ മൈക്രോ ഒരു ട്രൈപോഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പിന്നെ മിനി കൺട്രോൾ സ്റ്റിക്ക്, പിന്നെ ട്രൈപോഡ് മൗണ്ട്, അതുപോലെ തന്നെ USB, ഒരു ചാർജിങ് കേബിള്, വൈഡ് ആംഗിൾ ലെൻസ്, അങ്ങനെ ഇതെല്ലാം ഞാൻ ഇതിൽ നോക്കിയാണ് വായിക്കുന്നത്. സ്മാർട്ട് ഫോണിൻ്റെ ഒരു അഡാപ്റ്റർ, ഒരു ലൈറ്റനിങ് അഡാപ്റ്റർ വരുന്നുണ്ട്, പിന്നെ ഒരു USB-C type അഡാപ്റ്റർ ആണ്, അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത് എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നമുക്കിത് നോക്കാം, ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊള്ളൂ, നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ഇതിൽ വരുന്നത് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു റെസീപ്റ്റ് പോലെ ഒരിത്, അതാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് മെയിൻ നമ്മുടെ DJI പഠിക്കാം. ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു 2 ആഴ്ചയായിട്ട്. നമുക്ക് SD കാർഡൊക്കെ നമുക്കിപ്പോൾ താഴോട്ട് വയ്ക്കാം. എന്നിട്ടതാ എവിടെയാ പൊട്ടിക്കുന്നത്. പൊട്ടിക്കുകയാണ്, അതുപോയി. കൂടെ തന്നെ അല്ലേ, ഇവിടെയായിരുന്നു. അവിടെ തുറന്നു എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് ഒരു പിടുത്തമില്ല, നമുക്ക് എല്ലാം എന്തായാലും പുറത്ത് വെക്കാം. ഇതാണ് നമ്മുടെ DJI പോക്കറ്റ് 2. നമ്മളത് ഇതിൽ നിന്ന് ഇപ്പൊ പൊട്ടിച്ചതേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സംഭവങ്ങൾ ഒന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ, അതുപോലെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഒരു ഡിവൈസ് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഇനി വേണം ഞാൻ നോക്കിയിട്ട് മനസ്സിലാക്കാനും, അതുപോലെ തന്നെ ഇതിൻ്റെ ആപ്പൊക്കെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഉദ്ഘാടനം ചെയ്യാം. ഇവിടെ പവർ ബട്ടൺ ഉണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് പ്രസ് ചെയ്യാം. കണ്ടില്ലേ, അപ്പോൾ ഒരു സ്ക്രീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇതെല്ലാം കളയണം. ഇതെല്ലാം കളഞ്ഞ് നമുക്ക് ഇത് പെർഫെക്റ്റ് ഓക്കെ ആക്കണം. അപ്പോൾ അതാണ് അടുത്ത ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ എന്തൊക്കെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യമായിട്ടും എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് വലിയ പിടുത്തമൊന്നുമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതെന്തായാലും ഇനി ഓഫാക്കിയേക്കാം. ഓക്കെ, ഓഫായിട്ടുണ്ട്. അതെ, നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മൗണ്ടോ കാര്യങ്ങളോ ഒക്കെ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട്. പിന്നെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇതെടുക്കുന്നില്ല, ഇതൊരു റിവ്യൂ ഒന്നും അല്ലല്ലോ, നമ്മുടെ ഒരു ഗിഫ്റ്റ് കിട്ടിയതല്ലേ. അപ്പോൾ വരുന്ന വീഡിയോകളിൽ എന്തായാലും ഇനിയിപ്പോൾ ഇവനെ ആയിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു യൂസർ മാനുവലുണ്ട്. പിന്നെ ഇതിൻ്റെ അക്സസറീസും കാര്യങ്ങളും ഒക്കെ ഉള്ള കിറ്റാന്ന് തോന്നുന്നു, നമുക്കതൊന്ന് നോക്കാം. എന്തോ ഉണ്ട്, നമുക്ക് നോക്കാതെ. എല്ലാം ചെറിയ ചെറിയ USB പിന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനി ഇതിനെപ്പറ്റി എല്ലാം പഠിക്കേണ്ടിയിരിക്കുന്നു, എന്നാൽ മാത്രമേ നമുക്കിത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റൂ. അപ്പം നോക്കാം. ക്യാമറയുടെ ഒരു ലെൻസ് ആണ് എന്ന് തോന്നുന്നു, അറിയില്ല.
ഒരു സിൽക്ക ജെല്ല് വീണ്ടും ചെറിയൊരു ഒരു കേബിൾ കിട്ടിയിട്ടുണ്ട് പിന്നെ നമ്മുടെ നമ്മുടെ കയ്യിൽ ഒക്കെ ഇട്ട് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് തോന്നുന്നു അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത് അപ്പോൾ ഇനി ഇതിനെപ്പറ്റിയെല്ലാം പഠിക്കണം എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം അതുപോലെ തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ് കാര്യങ്ങളൊക്കെ നോക്കണം അപ്പോൾ ഇനി നമ്മുടെ വരുന്ന വീഡിയോസിൽ ഇവനെ യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും നമ്മുടെ വീഡിയോസ് എല്ലാം അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അറിയാം അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം ഇത് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയതിൽ ക്രെഡിറ്റ് എല്ലാം പോകുന്നത് എൻ്റെ ബ്രദറിനും അതുപോലെ തന്നെ ആദരിക്കുകയാണ് അപ്പോൾ താങ്ക് യു സോ മച്ച് ഒരുപാട് ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബ്രദർ പുള്ളിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിയുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല സിനിമാറ്റിക് എഫക്റ്റിലും ഒക്കെ പുള്ളി വീഡിയോസ് എടുത്തിട്ടുണ്ട് അത് നോക്കാം അപ്പോൾ ഇതിൻ്റെ ഒരു പവർ എന്താണ് എന്നൊക്കെ അറിയാം അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാകും എന്ന് തന്നെ ഞാൻ കരുതുന്നു ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ We'll be right back.